ഹലോ ഗൈസ്, അപ്പോൾ നമ്മോട് നോക്കാൻ പോകുന്നത് ഇന്ത്യൻ കാറിൻ്റെ ക്രാഷ് ടെസ്റ്റ് ആണ്. ഫസ്റ്റ് നമ്മളെ ഷാർലറ്റിൻ്റെ വീട്ടാണ്. 2.5. പിന്നായിട്ട് വരുന്നത് ഹ്യുണ്ടായിയുടെ വെർണയാണ്. 3 സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. അടുത്ത നമ്മളെ മഹീന്ദ്ര താറാണ്. 5 സ്റ്റാർ. പിന്നെ നമ്മുടെ ഹ്യുണ്ടായിയുടെ എലൻഡ്രയാണ്. 3 സ്റ്റാർ ഉണ്ട്. അടുത്ത നമ്മുടെ ലെക്സസ് ആണ്. 4 സ്റ്റാർ. അടുത്ത നമ്മുടെ ഫോർച്യൂണർ ആണ്. ഫോർച്യൂണറിൻ്റെ ടെസ്റ്റ് കാണുന്നതിന് മുമ്പ് ഞാൻ എത്ര കാർ ചെയ്തിട്ടുണ്ടെന്ന് കമൻ്റ് അടിക്കാം. ഫോർച്യൂണറിന് ഫുൾ സ്റ്റാർ ആണ്, ഫുൾ സ്റ്റാർ റേറ്റിംഗ്. അടുത്ത നമ്മളെ സ്ക്വാഡാണ്. 3